ഹായ് ഓൾ, വെൽക്കം ടു സഫ്നാസ് കിച്ചൺ മാജിക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഈസി നാടൻ ബീഫ് റോസ്റ്റാണ്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാം. പക്ഷേ അതിനു മുമ്പ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ബെല്ലൈക്കൺ കൂടി അമർത്തിക്കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. ഇത് എൻ്റെ ഉമ്മയുടെ റെസിപ്പിയാണ്. ഉമ്മ അത് സൂപ്പറായിട്ട് ഉണ്ടാക്കും. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഉമ്മയുടെ ബീഫ് റോസ്റ്റ്. അത്രയ്ക്കൊന്നുണ്ടെങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. കുറച്ചധികം ചെറിയുള്ളിയും ഒരു സവാളയാണ് നമ്മളിതിന് യൂസ് ചെയ്യുക. ശരിക്കും ചെറിയുള്ളി ചെയ്യുന്ന ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമുക്ക് സവാള കൊണ്ട് ഒരെണ്ണം എടുക്കാം. പിന്നെ വേണ്ടത് വേവിച്ച ബീഫാണ്. ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നമ്മളതിനെ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു മുക്കാൽ വേവ് മാത്രമേ ആക്കിയിട്ടുള്ളൂ. ഇനി ഒരു മൺചട്ടി എടുക്കണം. മൺചട്ടിയിലാണ് കുറച്ചും കൂടി ടേസ്റ്റ്. മൺചട്ടിയിലേക്ക് ക്രഷ് ചെയ്ത ചെറിയുള്ളിയും സവാളയും കൂടിയും വെളിച്ചെണ്ണയിൽ ചേർത്ത് സോട്ട് ചെയ്തെടുക്കാം. ഒന്ന് വെട്ടെന്ന് വെന്ത് വരാനായിട്ട് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി അത് സോട്ട് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് വറ്റൽമുളകാണ് ശരിക്കും ഉമ്മയുടെ റെസിപ്പിയിൽ ഉമ്മ യൂസ് ചെയ്യുക. പക്ഷേ ഞങ്ങൾ വീട്ടിൽ മുളക് പൊടി യൂസ് ചെയ്യാം. അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര സ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഒന്നുകൂടി സോട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ സവാളയും ചെറുവിളിയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. മുളക് പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പച്ച മണമൊക്കെ മുളക് പൊടിയുടെ ഒന്ന് മാറിക്കിട്ടണം. ഇപ്പോൾ പച്ച മണയൊക്കെ ഒന്ന് മാറിക്കിട്ടി. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ബീഫ് ഇടാം. ബീഫ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കും. ഇളക്കിയ ബീഫ് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം മൂടി വേവിക്കാൻ വയ്ക്കുക. അത് നന്നായിട്ട് വെന്ത മസാലയൊക്കെ ബീഫിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂടി വയ്ക്കുന്നത്. അപ്പോൾ നമുക്കിനി മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് നമ്മുടെ ബീഫ് ശരിക്കും വെന്തിട്ടുണ്ട്. മസാലയൊക്കെ ശരിക്കും ബീഫിലേക്ക് പിടിച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. അത് തുറന്ന് വെച്ച് നമുക്ക് വേവിക്കാം. വേവിച്ചപ്പോൾ വെള്ളമൊക്കെ ശരിക്കും പറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. പൊറോട്ടയുടെ കൂടെ കഴിക്കാനാണെങ്കിൽ ഈ ഒരു പരുവത്തിൽ നമുക്ക് സെർവ് ചെയ്യാം. അതല്ല, ചോറിനും കൂടിയാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്ത് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഉമ്മ ശരിക്കും ഇത് കറുപ്പിച്ചാണ് എടുക്കാറ്. ഇതിപ്പോൾ എനിക്ക് പൊറോട്ടയുടെ കൂടെ യൂസ് ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ ഈ ഗ്രേവിയിൽ എടുക്കാൻ പോവാണ്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ നാടൻ ബീഫ് റോസ്റ്റ് റെഡിയായി. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്നുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. താങ്ക് യു.